അല്ല എനിക്ക് അറിയാൻ പാടില്ലാത്തതുകൊണ്ട് ചോദിക്കുകയാണ്. ഈ ഡോക്ടർ റോബിൻ ഡോക്ടർ റോബിൻ ഡോക്ടർ റോബിൻ നിലവിളിക്കാനായിട്ട് എന്താണോ ഇത്രയധികം അയാൾക്കുള്ളത്, ഒരു ഷോ, ഒരു ബിഗ് ബോസ് എന്നൊരു റിയാലിറ്റി ഷോ. ആ പരിപാടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ മാസമോ ഒക്കെ അദ്ദേഹത്തിനെ കുറിച്ച് പറഞ്ഞു. ഓക്കെ, ഇത് എപ്പോൾ നോക്കിയാലും ഡോക്ടർ റോബിൻ ഡോക്ടർ റോബിൻ ഡോക്ടർ റോബിൻ ഇങ്ങനെ ഡോക്ടർ റോബിൻ ആരതിപ്പൊടി വിവാഹം ഇതിങ്ങനെ കണ്ടിന്യൂസ് ആയി പോയിക്കൊണ്ടേയിരിക്കുകയാണല്ലോ. കുറച്ചെങ്കിലും ഒരു ഉടുപ്പ് വേണ്ട, അദ്ദേഹം ഒരു വലിയ നടനോ അങ്ങനെ എന്തെങ്കിലും ആണോ, അല്ലെങ്കിൽ എന്തെങ്കിലും ഉണ്ടോ, ഒരു ഷോയിൽ അഭിനയിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ഇത്രയധികം കണി കാട്ടിക്കൂട്ടാൻ വല്ലതും ഉണ്ടോ നിനക്കൊക്കെ? ഈ ഡോക്ടർ റോബിൻ എന്നൊക്കെ പറയുമ്പോൾ ഇത്ര ചൊറിച്ചില്ലേ, എനിക്ക് അറിയാൻ പാടില്ലാത്തത് ചോദിക്കുന്നത്. നിങ്ങൾ മോഹൻലാൽ ഫാൻസ്, മമ്മൂട്ടി ഫാൻസ് അങ്ങനെ ഒരുപാടെണ്ണം ഇല്ലേ? ഞങ്ങൾക്ക് ഒരു ആളോട് ഒരു ആരാധന തോന്നി, അദ്ദേഹം ഒരു റിയൽ റിയാലിറ്റി ഷോയിൽ വന്നതാണ്. ഓക്കെ, നിങ്ങളിപ്പോൾ ഈ മോഹൻലാൽ മമ്മൂട്ടി എന്നൊക്കെ പറയണല്ലേ, അവർ അഭിനയത്തിലൂടെയാണ് നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടത്. ഞങ്ങൾക്കൊരു റിയൽ മനുഷ്യനെ, അയാളുടെ എന്താണോ സ്വഭാവം എന്ന് അറിഞ്ഞിട്ടാണ് ഞങ്ങൾ അദ്ദേഹത്തെ ആരാധിക്കുന്നത്. നിനക്കൊക്കെ എന്താ ഇത്രയധികം ചോദിച്ചിൽ? അയാളിനെ ആരാധിക്കുമ്പോൾ നിങ്ങളുടെ ആരും മേലെയും തട്ടണമൊന്നുമില്ലല്ലോ, ആരുടെയും മേലെ തട്ടണമൊന്നുമില്ല. പക്ഷേ എന്നാലും അങ്ങനെയല്ല, ഒരു യൂട്യൂബ് തുറന്ന, ഒരു ഫേസ്ബുക്ക് തുറന്ന, എവിടെ തുറന്നാലും ഡോക്ടർ റോബിൻ ആരതിപ്പൊടി, അല്ലെങ്കിൽ അവൻ്റെ മാരേജ്, അല്ലെങ്കിൽ എൻഗേജ്മെൻറ്റ്, അല്ലെങ്കിൽ വേറെ എവിടെയോ കിടക്കുന്ന റിയാസ് സലീം, ആരും അവിടെയുള്ള ആ ബിഗ് ബോസിലുള്ള ഏതെങ്കിലും ഒരുത്തിൻ്റെ പേര് എപ്പോഴെങ്കിലൊക്കെ വിളിച്ചിടും, എന്തെങ്കിലുമൊക്കെ ഒന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. ഒരു വർഷം അവർ ഇതിങ്ങനെ തുടങ്ങിക്കൊണ്ടേയിരിക്കണം, ഇതിനെന്തെങ്കിലും ഒരു മാറ്റം എന്തെങ്കിലും പറഞ്ഞാൽ അപ്പോൾ ഡോക്ടർ റോബിൻ ആർമി ഫാൻസ്, അയാളെക്കുറിച്ച് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ അപ്പോൾ തുടങ്ങും അതിൻ്റെ പേരിൽ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ടൊരു വീഡിയോ ഇടുക. നിങ്ങൾക്ക് എനിക്ക് അറിയാൻ പാടില്ലെന്ന് ചോദിക്കും, നിങ്ങൾക്ക് വല്ല വട്ടോ വല്ലതും ഉണ്ടോ? ഡാ, വട്ട് വട്ട് എന്നും പറഞ്ഞിട്ട് ഓവറായിട്ട് അങ്ങനെ ആക്കണ്ട. നീ എന്തിനാ ഇപ്പോൾ ഡോക്ടർ റോബിനെ കുറിച്ച് എപ്പോഴും വീഡിയോ ഇട്ടുകൊണ്ടിരിക്കണേ? അല്ല, നിൻ്റെ ഉദ്ദേശം എന്താണ്? നിനക്ക് റീച്ച് കിട്ടാൻ വേണ്ടിയിട്ടല്ലേ? നാലാൾക്കാർ കാണും അദ്ദേഹത്തിൻ്റെ പേരിട്ടാൽ, നിനക്ക് അറിയുന്നതുകൊണ്ടാണല്ലോ നീ ഈ വീഡിയോ ഒക്കെ ചെയ്യുന്നത് അല്ലേ? പിന്നെ നീ വട്ട് വട്ട് എന്ന് പറഞ്ഞാൽ വലിയ ഡയലോഗൊന്നും അടിക്കണ്ട. എല്ലാവർക്കും ഇതിപ്പോൾ ഒരു ഫാൻസ് എന്ന ബേസിൽ നമ്മൾ അദ്ദേഹത്തെക്കുറിച്ച് ആരെങ്കിലൊക്കെ ഓവറായിട്ട് പറയുമ്പോൾ നമ്മളതിനെ എതിർക്കും, അത് അത്രയേ ഉള്ളൂ. അത് അങ്ങനെയായിട്ട് കണ്ടാൽ മതി. അല്ലാതെ നിന്നെപ്പോലുള്ള കുറേ എണ്ണം ഉണ്ടല്ലോ യൂട്യൂബിൽ, എന്തെങ്കിലും പറഞ്ഞാൽ അപ്പോൾ ഡോക്ടർ റോബിൻ എന്ന് പറഞ്ഞിട്ടുള്ള പേര് ടാഗ് ചെയ്തിട്ട് വീഡിയോ ഇടുമല്ലോ, അത് എന്തിനു വേണ്ടിയിട്ടാണ്? റീച്ചിന് വേണ്ടിയിട്ടല്ലേ? നിങ്ങളയാളെ ഉപയോഗിക്കുകയല്ലേ? അത് ഈ ഉപയോഗിക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ചെറുതായിട്ട് ഉപയോഗിക്കണമൊക്കെ ഉണ്ട്, ഇല്ലാന്ന് ഞാൻ പറയില്ല. പക്ഷെ എന്നാലും അങ്ങനെയല്ല, ഇത് കുറച്ച് ഓവറാണ്. എത്ര യൂട്യൂബേഴ്സാണ് ഇതിനു വേണ്ടി മാത്രമായിട്ട്, ഡോക്ടർ റോബിൻ എന്നൊരു കോൺസെപ്റ്റിന് വേണ്ടി മാത്രമായിട്ട് ഒരു 10-12 യൂട്യൂബ് ചാനലുണ്ട് എൻ്റെ അറിവിൽ തന്നെ. എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അവന്മാർ നേരെ കൊണ്ടുപോയിട്ട് ഡോക്ടർ റോബിൻ്റെ നേരെ പേരെടുത്തിട്ടു, അല്ലെങ്കിൽ എന്തെങ്കിലും അവൻ്റെ ഓരോ ദിവസവും അവർക്ക് ഇത്രയധികം സബ്ജക്റ്റ് കിട്ടണമെന്ന രീതിയിലാണ് ഓരോ സബ്ജക്റ്റ് ഉണ്ടാക്കിയിട്ട് വന്ന് കുഞ്ഞു വന്നുകൊണ്ടേയിരിക്കുക. ഒരു കണക്കിന് നിങ്ങളാണ് ഈ ഡോക്ടർ റോബിനും ബിഗ് ബോസും, അല്ലെങ്കിൽ അയാൾക്കെതിരെയുള്ള ഈ പറഞ്ഞ പോലെ ജാസ്മിനോ റിയാസോ ഏതൊക്കെയോ ഒരുത്തമ്മ ഇവന്മാരേക്കുള്ള നമ്മൾ ഇഷ്യൂ, നിങ്ങളാണ് ഈ കുത്തി പൊക്കുന്നത്, ഇല്ലയെന്ന് പറയാൻ പറ്റുമോ? കാരണം ഓരോ ദിവസവും വെറുതെ സൈലൻ്റായിട്ട് പോകുന്ന ഇഷ്യൂവിനെ അടക്കം നിങ്ങളെടുത്ത് പൊക്കി പെരിപ്പിച്ച് നിങ്ങൾക്ക് റീച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ ഈ കടന്നിട്ട് അങ്ങനെ റിയാസ് അങ്ങനെ പറഞ്ഞു, അപ്പോഴേക്ക് നിമിഷം ഇങ്ങനെ ചെയ്തു, മറ്റവൻ ചാടി ഓടി എന്നൊക്കെ പറയണത്. നിങ്ങൾ കുറച്ചാൽ തന്നെ ഈ ഡോക്ടർ റോബിൻ്റെ പേരിലുള്ള ഇഷ്യൂസൊക്കെ ഉണ്ട് കുറയും. ഓക്കെ, അത് നിങ്ങളൊന്ന് കുറയ്ക്കുക, നിങ്ങൾ തള്ളുന്നൊന്ന് കുറയ്ക്കുക, നിങ്ങൾ ഓവറായിട്ട് ഈ പ്രൊമോഷൻ ചെയ്യുന്നൊന്ന് കുറയ്ക്കുക. എടാ, ഈ യൂട്യൂബർമാർക്കിടയിലും ഡോക്ടർ റോബിൻ്റെ ഫാൻസ് ഉണ്ട്, അത് ഡോക്ടർ റോബിനും ഒരുപാട് ഗുണമേ ചെയ്യുള്ളൂ. കാരണം ഇവർ ഈ ഡെയിലി ഓരോരോ വീഡിയോസ് ഇടുന്നതുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ പ്രസൻസ് സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ എപ്പോഴും നിന്നുകൊണ്ടേ ഇരിക്കുന്നത്. ഈ ഡോക്ടർ റോബിൻ ഫാൻസ് പറഞ്ഞ ഒരു വ്യക്തിയോ ഒന്നോ രണ്ടോ ആൾക്കാരൊന്നുമല്ല, ഒരുപാട് പേരാണ്. അവർ പല രീതിയിലും പല മേഖലയിലും ഉണ്ടാവും. യൂട്യൂബിലുള്ള ആൾക്കാർ അവരവരുടേതായിട്ടുള്ള രീതിയിൽ ചെയ്തുകൊണ്ടേയിരിക്കുന്നു, അതുകൊണ്ട് തന്നെയാണ് റീച്ച് കിട്ടുന്നത്. നീയും അതന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നീയും ഡോക്ടർ റോബിൻ്റെ വലിയൊരു ഫാനൊന്നും അല്ല എന്ന് പറഞ്ഞിട്ട് നീ ഡോക്ടർ റോബിൻ്റെ വീഡിയോസ് ചെയ്തുകൊണ്ടേയിരിക്കണ്ടല്ലോ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക്, അതുകൊണ്ടല്ലേ നിനക്ക് റീച്ച് കിട്ടുന്നത്. എടാ, ഏതൊരു യൂട്യൂബറും ഡോക്ടർ റോബിൻ്റെ പേരിൽ എന്തെങ്കിലും റിയാക്ഷൻ വീഡിയോ ചെയ്താൽ അതിന് കിട്ടുന്ന വ്യൂസ് വേറെ ഏത് വീഡിയോക്കും കിട്ടില്ല, അതെല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെയാണ് നിങ്ങളെ പോലുള്ളവരും ഡോക്ടർ റോബിൻ്റെ ഫാൻസ് അല്ല എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. എടോ, അതിന് ഞാൻ ഡോക്ടർ റോബിൻ്റെ നല്ല ആരുടെയും വലിയ ഫാനൊന്നുമല്ല. നമ്മൾ നല്ല കാര്യങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നല്ലതെന്ന് പറയും, ചീത്തത് കണ്ടു കഴിഞ്ഞാൽ ചീത്തയായിട്ട് പറയും. അതിലെ ഒരു ഫാൻ ബേസൊന്നും അല്ല. പക്ഷേ ഇതല്ല സംഭവം, ഏതെങ്കിലും ഒരു ഫോട്ടോ പോസ്റ്റ് ആരെങ്കിലും എന്തെങ്കിലും രീതിയിൽ ഡോക്ടർ റോബിനെ കുറിച്ച് എന്തെങ്കിലുമൊക്കെ ഒന്ന് പറഞ്ഞ അപ്പം തുടങ്ങി യൂട്യൂബിൽ നിറച്ച് ഡോക്ടർ റോബിനെ കുറിച്ച് അങ്ങനെ പറഞ്ഞു, ആ മീഡിയയിൽ ഇങ്ങനെ പറഞ്ഞു, ഇത് അങ്ങനെ പറഞ്ഞു. ഇതിനൊരു ഒരു എന്തെങ്കിലുമൊക്കെ ഒരു ഔചിത്യം വേണ്ട. ഇത് വെറുതെ എന്തെങ്കിലും ഒരു ഇഷ്യൂ വന്നാൽ അതിന് കുത്തിപ്പൊക്കാനായിട്ട്. ശരി, ഇപ്പോൾ എന്തായാലും അടുത്ത ബിഗ് ബോസ് വരാൻ പോവുകയല്ലേ, ഇനിയിപ്പോൾ ഡോക്ടർ റോബിൻ്റെ കത്തിക്കൽ തീരില്ലേ, ഇതിപ്പോൾ എന്തായാലും കഴിഞ്ഞു കഴിഞ്ഞാൽ ഇനിയിപ്പോൾ ഡോക്ടർ റോബിന് വരും, വേറൊരാൾ വരും, വേറൊരു ഭാഗത്ത് ഒരു ആരെങ്കിലും വേറൊരാൾ എന്തായാലും ഉണ്ടാവും. അപ്പോൾ ഡോക്ടർ റോബിന് ഓട്ടോമാറ്റിക്കലി സൈലൻ്റായി പോയിക്കൊണ്ടേയിരിക്കും. ഇത്രയല്ലേ, എന്തായാലും കത്തിക്കലൊക്കെ കഴിഞ്ഞല്ലോ. ഒരു കത്തിക്കലും തീരില്ല ഈ ബിഗ് ബോസ് അല്ല, ഇനി അടുത്ത ബിഗ് ബോസ് വന്നാലും ഇനിയും വന്നാലും ഡോക്ടർ റോബിൻ സോഷ്യൽ മീഡിയയിൽ സജീവമായിട്ട് ഇരിക്കുന്നിടത്തോളം കാലം ഫാൻസും അദ്ദേഹത്തിന് എല്ലാ ഫോളോപ്പും അതുപോലെ തന്നെ ഉണ്ടാവും. അതൊന്നും പോരെങ്കിൽ നിങ്ങളെ പോലുള്ള യൂട്യൂബേഴ്സ് തന്നെ അദ്ദേഹത്തെക്കുറിച്ച് ഓരോ ഇഷ്യൂ ഉണ്ടാകുമ്പോൾ അതിനെക്കുറിച്ച് പറഞ്ഞുകൊണ്ടേയിരിക്കും. അതൊന്നും നീ പറയണ്ട. ഇപ്പോൾ മോഹൻലാലും മമ്മൂക്കയും എത്ര ഫാൻസുണ്ട്, അതുകൾ ഓരോരോ സിനിമ ചെയ്ത് വന്നതുകൊണ്ടാണ്. അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിൽ അവരുടെ പ്രസൻസ് ഉള്ളിടത്തോളം കാലം എന്തായാലും ഫാൻസും ഉണ്ടാവും. നിങ്ങൾ അതിൻ്റെ പേരിൽ കുരുപൊട്ടാണ്ടിരുന്നാൽ മതി. ഓ, ഇനി നമ്മൾക്കൊന്നും കുരുപൊട്ടുന്നില്ലേ. ഓക്കെ ഓക്കെ, നിങ്ങൾ ഇനിയിപ്പോൾ ഡോക്ടർ റോബിനെ കുറിച്ച് എല്ലാ ദിവസവും പറയേ, വീഡിയോ ചെയ്യേ, അതിനെക്കുറിച്ചിട്ട് നിങ്ങൾ സംസാരിക്കുകയെ, നിങ്ങൾ അയാളെ വീണ്ടും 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 കൂടെ ഉയർത്തിക്കൊണ്ടുവരെ, എന്തെങ്കിലുമൊക്കെ ചെയ്യും. ഓക്കെ, എന്തായാലും പുതിയ ഏതൊരു സിനിമയിൽ ലോകേഷ് കനകരാജിൻ്റെ മറ്റേതോ മൂവിയിൽ ചെറിയ ചാൻസ് കൊടുത്തിട്ടുണ്ടെന്ന് തോന്നുന്നു ലോകേഷ് അല്ലേ ഡോക്ടർ റോബിന്. എന്തായാലും ഡോക്ടർ റോബിനോട് എൻ്റെ ഒരു അന്വേഷണം എന്തായാലും പറയിട്ടാണ്.
ഞാൻ ഈ പറഞ്ഞത് മനസ്സിലൊന്നും വിചാരിക്കണ്ട, ഒന്ന് അന്വേഷണം പറഞ്ഞാൽ മതി. ഓക്കെ അപ്പോ.